அஸ்ஸலாமு அலைக்கும். வெல்கம் டு நியூ அரபிக் லெசன். லேர்ன் அரபிக் இன் மலையாளம். பேசிக் அரபிக், அடிஸ்தானபரமாய் அறிஞ்சிருக்கேண்ட அரபி பாஷையிலே வளர பிரதானப்பட்ட சில நியமங்களான ஈ பாடத்திலூட நாம் பரிச்சயப்படுத்தது. வாசகங்கள் உண்டாகிறது பதங்கள் உபயோகிச்சு கொண்டான. அரபி பாஷையிலே பதங்கள் மூணாய் திரிச்சிருக்கணும். ஒன்று நாமங்கள் அதுவா அல் அஸ்மாவு, இஸ்முகள் அதுவா ஜீவனுள்ளதும் ஜீவன் இல்லாததுமாய வஸ்துக்களோட நாமங்கள். ரெண்டு கிரியகள் அல் அஃஆலு, கிரியகள் ஃபியோலுகள் பூத வர்த்தமான பாவிகால கிரியகளும் கல்பனா கிரியகள். மூணு ஹர்ஃபுகள் அல் ஹுரூஃபு, அதுவா ஒற்றக்கு நிற்கும்போ அர்த்தம் இல்லாததும் வாசகத்தில் வரும்போ அர்த்தம் லபிக்கிறதுமாய பதங்கள். இவக்கான ஹுரூஃபுகள் என்பது. ஒன்று நாமங்கள் சம்பந்திச்சு நமக்கொன்று விசதமாய் படிக்காம். அல் அஸ்மா, இஸ்முகள் அது மனுஷநாமங்களாவாம். உதாரணமாய் அஷ்ரஃபு, ஜெய்னபு, ஜுனைதுன், மைமூனத்து, ஹாலிதுன், அப்துல்லாஹி இதுபோலையுள்ள மனுஷருடைய பேருகளாவாம். மிருகங்களோட பேருகளாவாம் அசதுன், சிம்ஹம், நமிருன், நமிருன் புலி, ஃபத்துன் பூச்ச, அர்னபுன் முயல், ஃபீலுன் ஆன இதுபோலையுள்ள பேருகளாவாம். சசியங்களோட பேருகள் ஷஜரத்து நாரஜீலி, தெங்கு, ஜஹரத்து பூவு. மற்ற ஜீவ நிர்ஜீவ வஸ்துக்களோட பேருகளாவாம் மக்காது, மக்காது பெஞ்ச், மதரசத்து ஸ்கூல், திஃபுலு குட்டி, பின்து பெண்குட்டி, கிதாபு புஸ்தகம், தஃப்தர் நோட்புக், கலமு பேன, ஹாத்திஃபு ஃபோன், மிக்வாத்து அயன் பாக்ஸ், மிர்வஹத்து ஃபேன் இதுபோலையுள்ள ஜீவன் உள்ளதோ ஜீவன் இல்லாததோ ஆய வஸ்துக்களோட பேருகளுக்கான இஸ்முகൾ എന്ന് പറയുന്നത്. அல் அஸ்மா, இஸ்முகൾ എന്ന് പറയുന്നത്. கிரியா பிரவர்த்தி அல் ஃபியோலு, ஃபியோலுகள் அல் அஃஆலு. காலத்தை பரிகணிச்சு கொண்டு அதுவும் டென்ஸினை பரிகணிச்சு கொண்டு அரபி பாஷையில கிரியகளை மூணாய் திரிச்சிருக்கணும். அல் ஃபியோலுൽ மாலி பூதகால கிரியகள், கழிஞ்சு போய காலக்கிரியகள் பாஸ்ட் டென்ஸ். கதப அவன் எழுதி, அவன் எழுதி அதுவா கழிஞ்சு போய கிரியகளுக்கான பாஸ்ட் டென்ஸினான அல் ஃபியோலுൽ மாலி എന്ന് പറയുന്നത്. ரெண்டாமத்தது அல் ஃபியோலுൽ முலாரியோ, அல் ஃபியோலுൽ முலாரியோ பாவி வர்த்தமான கால கிரியகள் நடந்து கொண்டிருக்கிறதும் இனி நடக்கானிருக்கிறதுமாய கிரியகளுக்கான ஃபியோலுൽ முலாரியோ എന്ന് പറയുന്നത്. எக்துபு உதாரணமாய் எக்துபு, ஹி ரைட்ஸ் அவன் எழுதுன்னு, அவன் எழுதும். முலாரி ஆய கிரியகள் பிரசன்ட் டென்ஸினையும் ஃபியூச்சர் டென்ஸினையும் உத்தேசிச்சு கொண்டுள்ள கிரியகளான அல் ஃபியோலுൽ முலாரியோ என்னதுகொண்ட் உத்தேசிக்கிறது. பாவி காலத்தை சூச்சிப்பிக்கும்போ ஆ ஃபியோலுனு முன்பில் ச என்னோ சௌஃப என்னோ சிலப்போ சேர்க்காண்டு. ச எக்துபு என்னோ சௌஃப எக்துபு என்னோ சிலப்போ ஃபியூச்சர் டென்ஸினே குறிச்சு அதுவா பாவி காலத்தை பற்றி சூச்சிப்பிக்கும்போ சிலப்போ சேர்க்காண்டு. சேர்த்திட்டிலும் அவக்கு வர்த்தமான காலத்தின் அர்த்தம் லபிக்கிறதான. மூணாமத்தது அல் ஃபியோலுൽ அம்ரு, கல்பனா கிரியகள். மற்ற பாஷகளில் வத்தியஸ்தமாக அரபி பாஷையில்
ഉള്ള ഒരു ക്രിയാരൂപമാണ് അൽ ഫ്യൂലുൽ അംബ്രു അഥവാ കൽപ്പനാക്രിയകൾ. ഒരു കാര്യം കൽപ്പിക്കാൻ ആവശ്യപ്പെടുന്ന ക്രിയകൾക്കാണ് അൽ ഫ്യൂലുൽ അംബ്രു എന്ന് പറയുന്നത്. ഉക്തുബ് നീ എഴുത്, ഉക്തുബ് നീ എഴുത്, ഉദാഹരണമായി ഉക്തുബ് നീ എഴുത്, നീ നടക്ക്, ഇംഷി, അതുപോലെയുള്ള ക്രിയകൾ. ഒരു പ്രവൃത്തി ചെയ്യാൻ മറ്റൊരാളോട് ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ക്രിയകൾക്കാണ് അൽ ഫ്യൂലുൽ അംബ്രു എന്ന് പറയുന്നത്, കൽപ്പനാക്രിയകൾ. ഹർഫുകൾ ഒറ്റക്ക് നിൽക്കുമ്പോൾ അർത്ഥമില്ലാത്തതും എന്നാൽ വാചകത്തിൽ വരുമ്പോൾ അർത്ഥം ലഭിക്കുന്നതുമായ പദങ്ങൾക്കാണ് ഹർഫുകൾ എന്ന് പറയുന്നത്. ഫി, ഇൽ, മിൻ, നിന്ന്, ആല, മേൽ, ഓൺ, ക, പോലെ, ലി, വേണ്ടി, ഫോർ, ഇല, ലേക്ക്, ടു, ഹത്ത, വരെ, ടിൽ. ഈ പദങ്ങൾ ഒറ്റയ്ക്ക് ലഭിക്കുമ്പോൾ പ്രത്യേകിച്ച് അർത്ഥമൊന്നും ലഭിക്കുന്നില്ല, എന്നാൽ ഇവ വാചകത്തിൽ വരുമ്പോൾ പ്രത്യേക അർത്ഥം ലഭിക്കുന്നു. ഫി, ഫിൽ ബൈത്തി എന്ന് പറഞ്ഞാൽ വീട്ടിൽ, മിനൽ മസ്ജിദി പള്ളിയിൽ നിന്ന്, ആലൽ കിതാബി പുസ്തകത്തിനുമേൽ, മിസ്ലക്ക നിന്നെ പോലെ, കൽ വലതി ആൺകുട്ടിയെ പോലെ, ലിൽ മുഅല്ലിമി അധ്യാപകന് വേണ്ടി, ഇലൽ മദ്രസത്തി സ്കൂളിലേക്ക്, ഹത്തൽ ആൻ ഇപ്പോൾ വരെ. ഇങ്ങനെ ഇവ വാചകത്തിൽ വരുമ്പോൾ പ്രത്യേകാർത്ഥം ലഭിക്കുന്നു, ഒറ്റക്ക് നിൽക്കുമ്പോൾ അർത്ഥം പൂർണ്ണമല്ലാത്തതും എന്നാൽ വാചകത്തിൽ വരുമ്പോൾ അർത്ഥം പൂർണ്ണമായി ലഭിക്കുന്നതുമായ പദങ്ങൾക്കാണ് ഹർഫുകൾ എന്ന് പറയുന്നത്, അൽ ഹുറൂഫു, ഹർഫുകൾ എന്ന് പറയുന്നത്. പ്രിപ്പോസിഷൻ എന്നാണ് ഇവയ്ക്ക് ഇംഗ്ലീഷിൽ അറിയപ്പെടുക. സെന്റൻസ് ഇൻ അറബിക്. അറബിയിൽ രണ്ട് തരം വാചകങ്ങളാണ് ഉണ്ടാക്കുക, അൽ ജുംലത്തുൽ ഇസ്മിയത്തും, നാമങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന വാചകങ്ങൾ അഥവാ ഇസ്മുകൾ കൊണ്ട് ആരംഭിക്കുന്ന വാചകങ്ങൾക്കാണ് അൽ ജുംലത്തുൽ ഇസ്മിയത്തും അഥവാ ഇസ്മിയായ വാചകങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണമായി അൽ കിതാബു ജദീദുൻ, പുസ്തകം പുതിയതാകുന്നു. അൽ കിതാബു ജദീദുൻ, പുസ്തകം പുതിയതാകുന്നു. അൽ കിതാബു എന്ന പദം ഒരു ഇസ്മാണ്, അതുകൊണ്ട് തന്നെ ഈ വാചകത്തിന് ഇസ്മിയായ വാചകം അൽ ജുംലത്തുൽ ഇസ്മിയ എന്ന് പറയുന്നു. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ട വാചകമാണ് അൽ ജുംലത്തുൽ ഫിഉലിയ്യത്തു അഥവാ ക്രിയകൾ കൊണ്ട് ആരംഭിക്കുന്ന വാചകങ്ങൾ. ഉദാഹരണമായി ശരിബൽ വലദു അൽ അസീറ, ഒരു കുട്ടി ജ്യൂസ് കുടിച്ചു. ശരിബൽ വലദു അൽ അസീറ എന്ന വാചകം ആരംഭിക്കുന്നത് ശരിബ എന്ന ഫിഉല് കൊണ്ടാണ്. ശരിബ കുടിച്ചു എന്ന പ്രവൃത്തി കൊണ്ട് ആരംഭിക്കുന്ന വാചകമായതിനാൽ ഇതിനെ അൽ ജുംലത്തുൽ ഫിഉലിയ്യത്തു എന്ന് പേര് വിളിക്കുന്നു. വാചകങ്ങളാണ് അറബി ഭാഷയിൽ ഉണ്ടാവുക അൽ ജുംലത്തുൽ ഇസ്മിയ്യത്തു അഥവാ നാമങ്ങൾ കൊണ്ട് ആരംഭിക്കുന്നവ, അൽ ജുംലത്തുൽ ഫിഉലിയ്യത്തു ക്രിയകൾ കൊണ്ട് ആരംഭിക്കുന്നവ. അൽ ജുംലത്തുൽ ഇസ്മിയ്യത്തു നാമങ്ങൾ കൊണ്ട് ആരംഭിക്കുന്നവ. നാമങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന വാചകങ്ങളിലെ ഒന്നാമത്തെ പദത്തിനെ മുക്തദ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒന്നാമത്തെ പദം അൽ മുക്തദ അഥവാ ആരംഭിക്കുന്നത് എന്ന പേരിൽ അറിയപ്പെടുന്നു. അൽ കിതാബു ജദീദുൻ എന്ന വാചകത്തിലെ അൽ കിതാബു എന്ന പദത്തെ നാം മുക്തദ എന്നാണ് വിളിക്കുക. അൽ ബൈതു കബീറുൻ എന്ന വാചകത്തിലെ അൽ ബൈതു എന്ന പദത്തെ നാം മുക്തദ എന്ന് വിളിക്കുന്നു. ആ വാചകം ആരംഭിക്കുന്നത് ആ ഏത് പദങ്ങൾ കൊണ്ടാണോ ആ പദത്തെ നാം അൽ മുക്തദ എന്ന് വിളിക്കുന്നു.
ഒരു ഇസ്ലമിയായ വാചകത്തിലെ ഒന്നാമത്തെ പദം പദത്തിന് നാം വിളിക്കുന്ന പേരാണ് അൽ മുത്തദ. അൽ കിതാബ് ജദീദ്, പുസ്തകം പുതിയതാകുന്നു. അൽ ബൈതു കബീർ, വീട് വലുതാകുന്നു. അൽ ജുംലത്തുൽ ഇസ്മിയത്തു, ഇസ്മിയായ വാചകങ്ങളിലെ രണ്ടാമത്തെ പദം അൽ ഖബറു എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒന്നാമത്തെ പദത്തെ സംബന്ധിക്കുന്ന വിവരമോ വാർത്തയോ ആയിരിക്കും രണ്ടാമത്തെ പദം. അൽ കിതാബ് ജദീദുൻ എന്ന വാചകത്തിലെ അൽ കിതാബ് എന്ന പദം മുബ്തദഉം ജദീദുൻ എന്ന പദം ഖബറും ആണ്. അഥവാ അൽ കിതാബ് എന്ന പദത്തിന്റെ ഒരു പദത്തെ പറ്റിയുള്ള ഒരു വിവരമോ വാർത്തയോ ആണ് ജദീദുൻ എന്നുള്ള പദം, പുതിയതാകുന്നു. അൽ ബൈതു കബീറുൻ എന്ന വാചകത്തിൽ കബീറുൻ എന്ന പദത്തെ നാം അൽ ഖബറു എന്ന പേരിൽ, ഖബറ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അൽ മസ്ജിദ് ഖരീബുൻ, ദ മോസ്കീസ് നിയർ, പള്ളി അടുത്താകുന്നു. അൽ മസ്ജിദു എന്ന പദം മുബ്തദ ആണ്, ഖരീബുൻ എന്ന പദം ഖബറുമാണ്. അൽ കിതാബ് ജദീദുൻ, അൽ കിതാബ് മുബ്തദ, ജദീദുൻ, അൽ ഖബറു, അൽ ബൈതു മുബ്തദ ആണ്, കബീറുൻ ഖബറാണ്. ഏതൊരു നാമത്തിന് മുന്നിലായി അലിഫും ലാമും വന്നാൽ ആ നാമത്തിന്റെ അവസാനത്തെ അക്ഷരത്തിലെ തൻവീൻ കളയാം. ഏതൊരു ഇസ്മിന് മുമ്പിലായും അലിഫ് ലാം വന്നാൽ ആ ഇസ്മിന്റെ അവസാനത്തിന്റെ അക്ഷരത്തിലെ തൻവീൻ കളയണം. തൻവീൻ എന്നാൽ ഹർക്കത്തുകൾ ഇരട്ടിപ്പിച്ച ശബ്ദത്തിനാണ് തൻവീൻ എന്ന് പറയുക. രണ്ട് ഫതഹ്, രണ്ട് കസർ, രണ്ട് ദമ്മ് എന്നിവക്കാണ് തൻവീൻ എന്ന് പറയുക. ഇവയുടെ തൻവീൻ കളഞ്ഞാൽ ഒരു ഒരു ഫതഹും ഒരു കസറും ഒരു ദമ്മുമായി മാറുന്നതാണ്. അർത്ഥത്തിൽ ഇംഗ്ലീഷിലെ ദ എന്ന പദത്തിന്റെ അർത്ഥമായിരിക്കും അല്ലിന് വരിക. പുരുഷൻ, റജുലുൻ എന്ന പദത്തോട് തൊട്ടു മുമ്പിലായി അൽ ചേർത്താൽ അർ റജുലു, റജുലുൻ എന്ന പദത്തിന്റെ അവസാനത്തെ അക്ഷരത്തിൽ രണ്ട് ഒമ്മ് ഉണ്ടായിരുന്നു. അതിലേക്ക് അലിഫ്ലാം ചേർക്കുമ്പോൾ അർ റജുലു എന്നാണ് ഉച്ചരിക്കേണ്ടത്. അർ റജുലു. മസ്ജിദുൻ എന്ന പദത്തിന് അവസാനത്തെ അക്ഷരത്തിന് രണ്ട് ദമ്മുണ്ട്, ദമ്മു തൻവീൻ ഉണ്ട്. മസ്ജിദുൻ എന്ന പദത്തിന് മുമ്പിലായി അൽ ഇസ്ലാം ചേർത്താൽ അൽ മസ്ജിദു എന്നാണ് ഉച്ചരിക്കുക, ഒരു പള്ളി. റജുലുൻ എന്നാൽ പുരുഷൻ, ഏത് പുരുഷനുമാവാം. അർ റജുലു എന്നാൽ ഒരു പുരുഷൻ, ഒരു പ്രത്യേക പുരുഷൻ. ദിമാ എന്നർത്ഥം. മസ്ജിദ് എന്നാൽ ഏ മോസ്ക്, ഒരു പള്ളി, പള്ളി, പള്ളി. അൽ മസ്ജിദ് എന്നാൽ ഒരു പള്ളി, ദി മോസ്ക്, ഒരു പ്രത്യേക പള്ളി എന്നൊക്കെയാണ് അർത്ഥം വരിക. അർത്ഥത്തിൽ ഇംഗ്ലീഷിലെ ദ എന്ന പദത്തിന്റെ അർത്ഥമായിരിക്കും അല്ലിന് വരിക. ഉദാഹരണമായി ബൈതുൻ, ഏ ഹൗസ്, വീട്. അൽ ബൈതു, ദി ഹൗസ്, ഒരു വീട്, ഒരു പ്രത്യേക വീട്. കലം, ഏ പെൻ, പേന. അൽ ഖലം, ദി പെൻ, ഒരു പേന. കിതാബ്, പുസ്തകം. ഏ ബുക്ക്, അൽ കിതാബ്, ദി ബുക്ക്, ഒരു പുസ്തകം. മസ്ജിദ്, ഏ മോസ്ക്, അൽ മസ്ജിദ്, ദി മോസ്ക്, ഒരു ഒരു പള്ളി. മുബ്തദ പുല്ലിംഗമായാൽ ഖബറിനെയും പുല്ലിംഗമാക്കണം. ജുംലത്തുൽ ഇസ്മിയയിൽ നാമങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന വാചകങ്ങളിൽ ഒന്നാമത്തെ പദം മുബ്തദ എന്നും രണ്ടാമത്തെ പദം ഖബർ എന്നും അറിയപ്പെടുന്നു എന്ന് നാം പഠിച്ചു. ഇങ്ങനെയുള്ള വാചകങ്ങളിൽ
മുപ്തത് പുല്ലിംഗമായാൽ ഖബറിനെയും പുല്ലിംഗമാക്കുകയും മുപ്തത് സ്ത്രീലിംഗമായാൽ ഖബറിനെയും നാം സ്ത്രീലിംഗമാക്കുകയും ചെയ്യണം. ഉദാഹരണമായി അൽ മുഅല്ലിമു ആഖിറുൻ, അൽ മുഅല്ലിമു ആഖിറുൻ, അധ്യാപകർ ബുദ്ധിമാനാകുന്നു. അൽ മുഅല്ലിമു എന്ന മുപ്തത പുല്ലിംഗം ഏകവചനമാണ്. അതിനാൽ ആഖിറുൻ എന്ന അതിന്റെ ഖബറിനെയും നാം പുല്ലിംഗം ഏകവചനമാക്കണം. മുബ്തദ സ്ത്രീലിംഗമായാൽ ഖബറിനെയും നാം സ്ത്രീലിംഗമാക്കണം. ഉദാഹരണമായി അൽ ഉർഫത്തു വാസിഅത്തുൻ, അൽ ഉർഫത്തു വാസിഅത്തുൻ, അൽ ഉർഫത്തു റൂം വാസിഅത്തുൻ വിശാലമാകുന്നു. അൽ ഉർഫത്തു സ്ത്രീലിംഗ പദമാണ്. അവസാനത്തെ അക്ഷരത്തിന് താവൽ മർബൂത്തത്വം വന്നിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഖബറായി വന്ന വാസി അത്തുൻ എന്ന പദത്തെ എന്ന സ്ത്രീലിംഗം ആക്കി വിശാലമാകുന്നു എന്നാണ് അർത്ഥം. അദവാത്തുൽ ഇസ്തിഫ്ഹാം, ചോദ്യത്തിന് ഉപയോഗിക്കുന്ന പദങ്ങൾ. ഇൻട്രോഗേറ്റീവ് ആർട്ടിക്കിൾസ്, നാം അറബി ഭാഷയിൽ ചോദ്യം ചോദിക്കാൻ ഉപയോഗിക്കുന്ന പദങ്ങളാണ് ഇവിടെ പരിചയപ്പെടുന്നത്. മത എപ്പോൾ, മത എപ്പോൾ, ഐന എവിടെ, വേർ, ഐന എവിടെ, ലിമാത എന്തിനു വേണ്ടി, ലിമാത എന്തിനു വേണ്ടി, കം എത്ര, ഹൗ മച്ച്, ഹൗ മെനി, കം, ഹൽ ആ, ഇവക്ക് അർത്ഥം ആണോ, ഉണ്ടോ, ഈസ്, ആം, ആർ, ഡു, ഹാവ്, ആണോ, ഉണ്ടോ എന്നൊക്കെയാണ് ഹൽ ആ എന്ന പദങ്ങൾക്ക് അർത്ഥം. മൻ, ആര്, മാതാ, മാ, എന്ത്, എന്തുകൊണ്ട്, വാട്ട് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. അയ്യു, വിച്ച്, ഏത്, ഏകവചനമാണ്. അയ്യത്തു, വിച്ച്, ഫിമിനൈൻ ഫോം, ഏത്. കൈഫ, എങ്ങനെ. മതാ, ഐന, ലിമാത, കം, ഹൽ, ആ, മൻ, മാതാ, മാ, അയ്യു, അയ്യത്തുൻ, കൈഫ, ഈ പദങ്ങളെയെല്ലാം അദവാത്തുൽ ഇസ്തിഫ്ഹാം, ചോദ്യ പദങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ചോദ്യങ്ങൾ ചോദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഇവ വാചകത്തിന്റെ ആരംഭത്തിലായിരിക്കും വരിക. അൽ ഹർക്കത്തു സലാസത്തു, അറബി ഭാഷയിലെ ഹർക്കത്തുകളാണ് ഇവിടെ നാം പരിചയപ്പെടുന്നത്. അക്ഷരത്തിന് മുകളിൽ ചെരിഞ്ഞ ഒരു ചെറിയ വരക്കാണ് ഫതഹത്തുൻ എന്ന് പറയുക. ഫതഹ്, ഫതഹ് എന്ന് പറയുക. നാം സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചിഹ്നമാണ് ഫതഹ്. ളമ്മത്തുൻ, അക്ഷരത്തിന് മുകളിലായി ഇതുപോലെയുള്ള ചിഹ്നത്തിലാണ് ളമ്മത്തുൻ എന്ന് പറയുക. കസ്റത്തുൻ, അക്ഷരത്തിന് താഴെയായി ഒരു ചെറിയ ചെരിഞ്ഞ ഒരു ചെറിയ വര, കസ്റത്തുൻ. സുക്കൂൻ, സുക്കൂൻ, ഒരു വൃത്താകൃതിയിലുള്ള ഒരു ചെറിയ ചിഹ്നം. ശരദത്തുൻ, അക്ഷരത്തെ കനപ്പിച്ചുകൊണ്ട് ഉച്ചരിപ്പിക്കുന്ന ചിഹ്നമാണ് നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരദത്തുൻ. തെൽവീൻ, ഫതഹ്താൻ, രണ്ട് ഫതഹ്. ലമ്മത്താൻ, രണ്ട് ലമ്മ്. കസറത്താൻ, രണ്ട് കസറ്. ഇവയൊക്കെയാണ് അറബി ഭാഷയിലെ ഹർക്കത്തുകളും ശബ്ദവും. തെൻവീനും, തെൻവീൻ എന്നാൽ ഹർക്കത്തുകൾ ഇരട്ടിപ്പിച്ച ശബ്ദം. ഫതഹ്, കസർ, ലമ്മ് ഇവ ഇരട്ടിപ്പിച്ച ശബ്ദത്തിലാണ് തെൻവീൻ എന്ന് പറയുക.